അറക്കൽ PSCയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സൗണ്ട്സ് ഓഫ് ആനിമൽസ് ആൻഡ് ബേർഡ്സ് ആണ്. ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ള സൗണ്ടുകളാണ്. ഡോവ് ഓർ പീജിൻ്റെ സൗണ്ടാണ് കൂ, ഡക്കിൻ്റെ സൗണ്ട് ക്വാക്ക്, ഈഗിൾ ഓർ ഹൗക്കിൻ്റെ സൗണ്ട് സ്ക്രീം, എലിഫൻറ്റിൻ്റെ സൗണ്ട് ട്രംപറ്റ്, ഫ്ലൈയിൻ്റെ സൗണ്ട് ബുസ്, ഫ്രോഗിൻ്റെ സൗണ്ട് ക്രാക്ക്, ഗോട്ടിൻ്റെ അല്ലെങ്കിൽ ലാമ്പ് അല്ലെങ്കിൽ ഷീപ്പ് ഇതിൻ്റെ ഒക്കെ സൗണ്ടാണ് ബ്ലീറ്റ്. നെക്സ്റ്റ് ഗൂസിൻ്റെ സൗണ്ട് കാക്കിൾ, ഹെന്നിൻ്റെ സൗണ്ട് ക്ലക്ക് ഓർ കാക്കിൾ, ജക്കൽ ഓർ വോൾഫിൻ്റെ സൗണ്ടാണ് ഹൗൾ.